ദളിതർക്ക് പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് സംഘർഷ സാഹചര്യം നിലനിൽക്കുന്ന തമിഴ്നാട് വില്ലുപുരം ജില്ലയിലെ ധർമ്മരാജ ദ്രൗപദി അമ്മൻ ക്ഷേത്രം പൂട്ടി സീൽ ചെയ്തു. പ്രശ്നപരിഹാരം കാണും വരെ ഇരു വിഭാഗങ്ങളും ക്ഷേത്രത്തിൽ പ്രവേശിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. കാലങ്ങളായി ദളിത് സമുദായാംഗങ്ങൾക്ക് മതിൽക്കെട്ടിന് പുറത്തുനിന്ന് മാത്രമാണ് ധർമ്മരാജ ദ്രൗപദി അമ്മൻ ക്ഷേത്രത്തിൽ ആരാധന നടത്താൻ അനുവദിച്ചിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ച് 7 ക്ഷേത്രോത്സവത്തിനിടെ 3 ദളിത് യുവാക്കൾ ക്ഷേത്രത്തിൽ കടക്കാൻ ശ്രമിച്ചത് വണ്ണിയർ പ്രമാണിമാർ തടഞ്ഞു. തമിഴ്നാട്ടിലെ ജാതിഘടനയിൽ ഇടത്തട്ടു വിഭാഗമായ വണ്ണിയർ സമുദായം പ്രാദേശിക സാമൂഹിക പ്രത്യേകതകൾ കൊണ്ട് ഈ മേഖലയിലെ പ്രബല ശക്തിയാണ്. ദളിത് യുവാക്കളെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുത്തെങ്കിലും അറസ്റ്റടക്കം തുടർ നടപടികൾ ഉണ്ടായില്ല. ഇതേ തുടർന്ന് തുടങ്ങിയ സംഘർഷം ദിവസങ്ങൾക്കുള്ളിൽ ജില്ലയുടെ മറ്റു മേഖലകളിലേക്കും പടർന്നു. കടുത്ത ക്രമസമാധാന പ്രശ്നമായി മാറിയ ക്ഷേത്രപ്രവേശന സമരം ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും പോലീസും ഇടപെട്ട് ഒത്തുതീർക്കാൻ സമാധാന ചർച്ചകൾ പലവട്ടം നടന്നെങ്കിലും ഒക്കെയും പരാജയപ്പെട്ടു. വില്ലുപുരത്തു നിന്നുള്ള ജനപ്രതിനിധിയായ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ പൊന്മുടി അടക്കം പ്രശ്നത്തിലിടപെട്ട് എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും വണ്ണിയർ സമുദായം കടുംപിടുത്തം തുടർന്നു. ജില്ലാ കളക്ടർ സി പളനിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഇക്കഴിഞ്ഞ 25 ദളിതരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാമെന്ന് സമുദായ നേതൃത്വം സമ്മതിച്ചെങ്കിലും സമുദായാംഗങ്ങൾ സംഘടിച്ചെത്തി അതും തടഞ്ഞു. ഇതോടെയാണ് കാര്യങ്ങൾ കൈവിട്ട ക്രമസമാധാന പ്രശ്നമായത്. ഒടുവിൽ ഇന്ന് ക്ഷേത്രം പൂട്ടി മുദ്രവയ്ക്കാൻ ജില്ലാ റവന്യൂ കമ്മീഷണർ രവിചന്ദ്രൻ ഉത്തരവിടുകയായിരുന്നു. പ്രശ്നപരിഹാരമാകും വരെ ഇരുവിഭാഗവും ക്ഷേത്രത്തിൽ കടക്കരുതെന്ന് നിർദ്ദേശിക്കുന്ന നോട്ടീസ് ക്ഷേത്ര മതിൽക്കെട്ടിൽ പതിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100 വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരളവും തമിഴ്നാടും സംയുക്തമായി 1 നീണ്ടുനിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ക്ഷേത്രപ്രവേശനത്തിനായി തമിഴകത്ത് ദളിതർക്ക് സമരം തുടരേണ്ട ഗതികേട്. ഏഷ്യാനെറ്റ് ന്യൂസ്, ചെന്നൈ.